സോ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ആർക്ക് വെൽഡിംഗ് ആണ്. സോ നമുക്ക് എന്താണ് ആർക്ക് വെൽഡിംഗ് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് ആർക്ക് വെൽഡിംഗ് എന്ന് പഠിക്കുന്നതിന് മുമ്പ് ടൈപ്സ് ഓഫ് വെൽഡിംഗ് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. സോ മെയിൻലി രണ്ട് ടൈപ്പ് ഓഫ് വെൽഡിങ്ങുകളാണ് ഉള്ളത്. ഒന്ന് പ്ലാസ്റ്റിക് വെൽഡിംഗ് അല്ലെങ്കിൽ ഫ്യൂഷൻ വെൽഡിംഗ്. So plastic welding means the piece of metal to be joined are heated to a plastic state and forced together by any external pressure. So അതായത് നമ്മൾ മെറ്റൽ പീസ് ഏതാണോ ജോയിൻ ചെയ്യേണ്ടത് ആ ജോയിൻ ചെയ്യേണ്ട ഭാഗത്തിനെ നമ്മൾ ഹീറ്റ് ചെയ്ത് ഒരു പ്ലാസ്റ്റിക് സ്റ്റേറ്റ് ആക്കി മാറ്റിയതിന് ശേഷം എക്സ്റ്റേണൽ ആയി നമ്മൾ കൊടുക്കുന്ന ഒരു ഫോഴ്സ് കൊണ്ട് എന്ത് ചെയ്യുന്നു, അത് ജോയിൻ ആവും. അങ്ങനെയുള്ളതിനെയാണ് പ്ലാസ്റ്റിക് വെൽഡിംഗ് അഥവാ പ്രഷർ വെൽഡിംഗ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ആയിട്ട് റെസിസ്റ്റൻസ് വെൽഡിംഗ് ഒക്കെ ആ മോഡലിലുള്ളതാണ്. നെക്സ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് ഫ്യൂഷൻ വെൽഡിംഗ് ആണ്. അതായത് നോൺ പ്രഷർ വെൽഡിംഗ്. ദ മെറ്റീരിയൽ അറ്റ് ദ ജോയിന്റ് ഈസ് ഹീറ്റഡ് ടു എ മോൾട്ടൺ സ്റ്റേറ്റ് ആൻഡ് അലൗഡ് ടു സോളിഫൈ. അതായത് നമുക്ക് ജോയിൻ ചെയ്യേണ്ട മെറ്റൽ പീസുകളെ ചേർത്ത് വെച്ചതിന് ശേഷം അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഹീറ്റ് അപ്ലൈ ചെയ്യുന്നു. ഹീറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ അതൊരു മോൾട്ടൺ സ്റ്റേറ്റിലോട്ട് മാറുന്നു. ആ മോൾട്ടൺ സ്റ്റേറ്റ് ആയി മാറുന്നതിനെ നമ്മൾ സർട്ടൺ ടൈം കൂൾ ആക്കാൻ വേണ്ടി നമ്മൾ ഒരു ടൈം നമ്മൾ കൊടുക്കുന്നു. സോ അങ്ങനെ ചെയ്യുന്ന വെൽഡിങ്ങുകളാണ് നമ്മൾ ഫ്യൂഷൻ വെൽഡിംഗ് എന്ന് പറയുന്നത്. അതായത് മെറ്റീരിയലിനെ നമ്മൾ മോൾട്ടൺ സ്റ്റേറ്റിലാക്കി ജോയിനിങ് ചെയ്യിപ്പിക്കുന്നു. മറ്റേ പ്ലാസ്റ്റിക് വെൽഡിംഗ് എന്ന് പറയുന്നത് രണ്ട് പോർഷനെ ഹീറ്റ് ചെയ്തതിന് ശേഷം അതിനെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഫോഴ്സ് ചെയ്യുന്നു. ഇവിടെ ഫോഴ്സ് അപ്ലൈ ആവുന്നില്ല, രണ്ട് മെറ്റീരിയലിനെ ചേർത്ത് വെച്ച് മോൾട്ടൺ സ്റ്റേജിലോട്ട് മാറ്റാം. അപ്പൊ നമ്മുടെ ആർക്ക് വെൽഡിംഗ് ഒക്കെ ഫ്യൂഷൻ ടൈപ്പ് വെൽഡിംഗ് ആണ്, അതായത് നോൺ പ്രഷർ വെൽഡിംഗ് ആണ്. സോ എന്താണ് നമുക്ക് ആർക്ക് വെൽഡിംഗ് എന്ന് നോക്കാം. സോ ദ വെൽഡിംഗ് ഈസ് എ പ്രോസസ് ഓഫ് ജോയിനിങ് ടു ഓർ മോർ സിമിലർ ഓർ ഡിസിമിലർ മെറ്റൽ ബൈ ഹീറ്റിംഗ് ദം to a suitable temperature with or without the application of pressure, filler materials and flux. So joining of two metals അല്ലെ, അതിപ്പോ ഒരേപോലത്തെ മെറ്റൽസും ആവാം, ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റൽസും ആവാം. സർട്ടൻ ടെമ്പറേച്ചർ, അതായത് മെറ്റീരിയലിന്റെ ഇതനുസരിച്ചിട്ടിരിക്കും നമ്മൾ ഏതൊക്കെ രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യണമെന്നുള്ളത്. സോ വെൽഡിംഗ് എന്ന് പറയുന്നത് മെയിൻലി നമുക്ക് പറയാൻ പറ്റുന്നത് പെർമനന്റ് ജോയിന്റ്സ് ഉണ്ടാകുന്ന, അതായത് മെയിൻലി പ്രോസസ് ഓഫ് ജോയിനിങ് ടു മെറ്റൽ പീസസ് എന്നുള്ളതാണ്. സോ നമ്മൾ ആർക്ക് വെൽഡിങ്ങിന് മറ്റൊരു ഡെഫിനിഷനും കൂടെ പറയാം. ആർക്ക് വെൽഡിംഗ് ഈസ് എ ഫ്യൂഷൻ വെൽഡിംഗ്. നമ്മൾ നേരത്തെ ടൈപ്സ് പറഞ്ഞപ്പോൾ അതിന് പറഞ്ഞിരുന്നു അല്ലെ. സോ ഫ്യൂഷൻ വെൽഡിംഗ് പ്രോസസ് ഇൻ വിച്ച് ദ ഹീറ്റ് റിക്വയർഡ് ടു ഫ്യൂസ് ദ മെറ്റൽ ഈസ് ഒബ്റ്റെയിൻഡ് ഫ്രം ദി ഇലക്ട്രിക് ആർക്ക് ബിറ്റ്വീൻ ദ ബേസ് മെറ്റൽ ആൻഡ് ആൻ ഇലക്ട്രോഡ്. അപ്പൊ സ്പെസിഫിക് ആയിട്ട് ആർക്ക് വെൽഡിങ്ങിനെ കുറിച്ച് അവർ പറഞ്ഞിരിക്കുകയാണ്. ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നത് ഒരു ഫ്യൂഷൻ വെൽഡിംഗ് ആണ്. അതിവിടെ ലഭിക്കുന്ന ഹീറ്റ് എന്ന് പറയുന്ന ആ ഒരു ഹീറ്റ് ലഭിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ മെറ്റലിനെ ഫ്യൂസ് ചെയ്യാനായിട്ട് അവിടെ പറ്റുന്നത്. സോ എങ്ങനെയാണ് അത് ഫ്യൂസ് ചെയ്യിക്കുന്നത്? ഒരു ഇലക്ട്രിക് ആർക്ക് ഉണ്ടാക്കുകയാണ്. ആരൊക്കെ തമ്മിലാണ് അത് ഉണ്ടാക്കുന്നത്? ഈ ഇലക്ട്രോഡും അതുപോലെ ഈ ബേസ് മെറ്റലും. അപ്പം ഈ ഇലക്ട്രോഡും ബേസ് മെറ്റലും തമ്മിലുള്ള ഇലക്ട്രിക് ആർക്ക് മൂലം ഉണ്ടാവുന്ന ഹീറ്റ് എനർജി, ആ ഹീറ്റ് എനർജിയിലാണ് ആ മെറ്റലിനെ നമ്മൾ ഫ്യൂസ് ആക്കുന്നത്, അതായത് മോൾട്ടൺ സ്റ്റേജിലോട്ട് ആക്കുന്നത്. അങ്ങനെയാണ് അവിടെ ജോയിനിങ് നടക്കുന്നത്. സോ ഇതാണ് യഥാർത്ഥത്തിൽ ആർക്ക് വെൽഡിങ്ങിന്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ ഫിഗർ കണ്ടു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ബേസിക് ലാബുകളിലൊക്കെ, മെക്കാനിക്കലിന്റെ വർക്ക്ഷോപ്പ് ലാബുകളിലൊക്കെ ഓൾറെഡി നമ്മൾ പ്രാക്ടിക്കലായിട്ട് വെൽഡിങ്ങുകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഓൾറെഡി നമുക്ക് ഇലക്ട്രോഡ് വെൽഡിങ് അതിന്റെ മെറ്റീരിയൽസ് എന്തൊക്കെ ആണ് ഉള്ളതെന്നൊക്കെ ഓൾറെഡി നമുക്കൊരു അറിവുണ്ട്. സോ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ ഇലക്ട്രോഡ് കോർ വയർ എന്ന് പറയുന്നത്. അതായത് ഇതാണ് ഇലക്ട്രോഡ്, അതിലേക്ക് നമ്മൾ പവർ സപ്ലൈയിൽ നിന്ന് കൊടുത്തിരിക്കുന്നതാണ് ഇലക്ട്രോഡ് കോർ വയർ. സോ എ സി ഓർ ഡി സി പവർ സപ്ലൈ ഉണ്ടാവും. അവിടെ നിന്നും ഒരു ടെർമിനൽ ആണ് നമ്മുടെ ഇലക്ട്രോഡിൽ കൊടുത്തിരിക്കുന്നത്. ആ ഇലക്ട്രോഡിന് ചുറ്റും എന്തുണ്ട്, ഫ്ലക്സ് ഉണ്ട് അല്ലെ. ആ ഫ്ലക്സോട് കൂടിയതാണ് ഈ ഇലക്ട്രോഡ്. ഈ ഇലക്ട്രോഡിന്റെ എൻഡ് പോർഷനും ഈ ബേസ് മെറ്റലിന്റെ പോർഷനും തമ്മിലുള്ള ഒരു ചെറിയ ഗ്യാപ്പിൽ വരുമ്പോഴാണ് നമ്മളോട് ഇലക്ട്രിക് ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ ഇതിന്റെ നെക്സ്റ്റ് ടെർമിനൽ നമ്മൾ ബേസ് മെറ്റലിനും കൊടുത്തിരിക്കണം, എർത്ത് കൊടുക്കുക നമ്മൾ പറയുന്നത്. ഇവിടെ നമ്മൾ പോസിറ്റീവ് ടെർമിനലും കൊടുത്തു. സോ ഇങ്ങനെ പവർ സപ്ലൈ രണ്ട് ഇതിനും, അതായത് നമ്മുടെ ഇലക്ട്രോഡിനും വർക്ക് പീസിനും കൊടുക്കുമ്പോൾ മാത്രമേ ഇത് തമ്മിലുള്ള ഗ്യാപ്പ് ഒരു 3 mm അപ്രോക്സിമേറ്റ്ലി നിയറർ ഒക്കെ ആകുമ്പോഴേക്കുമാണ് ആ ഇലക്ട്രിക് ആർക്ക് പ്രൊഡ്യൂസ് ആയി അവിടെ ഹീറ്റ് എനർജി ആവുന്നത്. അതായത് നമ്മുടെ ഇലക്ട്രിക്കൽ എനർജിയെ ഹീറ്റ് എനർജിയാക്കി മാറ്റുന്നു. സോ അങ്ങനെ
ഇവിടെ ഉണ്ടാകുന്ന ഹീറ്റ് എനർജി മൂലമാണ് ഇവിടെ മോൾട്ടൺ സ്റ്റേജിലോട്ട് മെറ്റൽ മാറുന്നതും. ഏത് മെറ്റൽ തമ്മിലാണോ ജോയിന്റ് ചെയ്ത് വെച്ചിരുന്നത് ആ പോർഷനിലൂടെയാണ് നമ്മൾ ഈ ഒരു ഇലക്ട്രോണിനെ കൊണ്ടുപോകുന്നതെങ്കിൽ അത് എന്ത് പറ്റും, ഫ്യൂസായി അവിടെ ജോയിനിങ് ചെയ്യും. സോ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ മെറ്റീരിയൽ മോൾട്ടൺ സ്റ്റേജിലോട്ട് ആവുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇലക്ട്രോഡും അതിന്റെ കൂടെ തന്നെ ജോയിൻ ആവുന്നുണ്ട്. സോ അങ്ങനെ വെൽഡിങ് കഴിഞ്ഞ പോർഷന്റെ വെൽഡ് ഡെപ്പോസിറ്റ് ആയിട്ടുള്ള ഏരിയ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിന് മുകളിൽ സ്ലാഗ് ഉണ്ടാവും. സോ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായി. പവർ സപ്ലൈ ഉണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രോഡ് ഉണ്ട്. ഇലക്ട്രോഡിന് ഒരു ഫ്ലെക്സ് കോട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ പോർഷനിലാണ് ഹീറ്റ് എനർജി നമ്മൾ ഉണ്ടാവുന്നത് എന്നുള്ളത് മനസ്സിലായി. അവിടെ മോൾട്ടൺ സ്റ്റേജ് ആയിരിക്കും മെറ്റൽ വരുന്നത്. സോ പിന്നെ ഉള്ളത് സ്ലാഗ് ഉണ്ട്, വെൽഡ് ഡെപ്പോസിറ്റ് ഉണ്ട്, ഗ്യാഷ്യസ് ഷീൽഡ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പ്രത്യേകതകൾ എന്താണ് ഈ ഗ്യാഷ്യസ് ഷീൽഡ്, അതുപോലെ ക്രാറ്റർ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് വരുന്ന സ്ലൈഡുകളിൽ കാണാം. So mainly in an electric arc welding process the heat is developed by an electric arc. നമ്മളോട് ഇപ്പോൾ പറഞ്ഞതാണ്. Arc is produced between an electrode and the workpiece. നമ്മൾ എക്സാമിനൊക്കെ ചോദിക്കുന്ന സമയത്ത് ഈ ഒരു ഫിഗർ വരയ്ക്കാൻ ശ്രമിക്കുക. സോ ഇതാണ് നമ്മുടെ ഇലക്ട്രോഡിന്റെ പുറത്ത് കാണുന്ന ഈ ഒരു തിക്നെസ് കൊടുത്തിരിക്കുന്നതാണ് അതിന്റെ ഫ്ലെക്സ് കോട്ടിങ്. കുറച്ചുകൂടെ നല്ല ഫിഗർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കാണുമ്പോഴും മനസ്സിലാവും ഇത് ഇലക്ട്രോഡ്, ഇതിന്റെ ഫ്ലെക്സ് കോട്ടിങ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ ഇലക്ട്രിക്കൽ എനർജി ഈസ് കൺവേർട്ടഡ് ഇൻറ്റു ഹീറ്റ് എനർജി അല്ലെ, നമ്മൾ പറഞ്ഞതാണ്. ഇലക്ട്രിക്കൽ എനർജിയെ നമ്മൾ എന്താക്കി മാറ്റുന്നു, ഹീറ്റ് എനർജി ആക്കി മാറ്റുന്നു. നെക്സ്റ്റ്, ഇലക്ട്രോഡ് ആൻഡ് വർക്ക് പീസ് ഈസ് ബ്രോഡ് നിയറർ വിത്ത് എ സ്മോൾ എയർ ഗ്യാപ്പ് ഓഫ് 3 mm അപ്രോക്സിമേറ്റ്ലി. അതായത് നമ്മളിവിടെ പറഞ്ഞ കണക്ക് സപ്ലൈ കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഇലക്ട്രോഡും ആ ഇലക്ട്രോഡിന്റെ എൻഡ് പോർഷനും അതുപോലെ തന്നെ ഈ ബേസ് മെറ്റലും തമ്മിലുള്ള ഗ്യാപ്പാണ് 3 mm അപ്രോക്സിമേറ്റ്ലി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ സപ്ലൈ ഓൺ ആക്കി നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ടെർമിനൽ കൊടുത്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ ബ്രോഡ് നിയർ ആയിട്ട് കൊണ്ടുവരുന്നതെങ്കിൽ ആ പോർഷനിൽ വെച്ചിട്ടാണ് എന്ത് സംഭവിക്കുന്നത്, നമ്മുടെ കറണ്ട് ഈസ് പാസ്ഡ് ത്രൂ ദി വർക്ക് പീസ് ആൻഡ് ദ ഇലക്ട്രോഡ് ടു പ്രൊഡ്യൂസ് ആൻ ഇലക്ട്രിക് ആർക്ക്. ദെൻ വർക്ക് പീസ് മെറ്റഡ് ബൈ ഇലക്ട്രിക് ആർക്ക്. സോ അങ്ങനെ നമ്മുടെ ഇലക്ട്രോഡിന് ചുറ്റുമുള്ള ഫ്ലക്സ് കോട്ടിങ് നിയർ ബൈ ഏരിയയിൽ ഉണ്ടാവുന്ന ആ ഒരു ആർക്ക്, ആ ഒരു ഇലക്ട്രിക് ആർക്കിലാണ് എന്ത് ചെയ്യുന്നത്, മെറ്റീരിയലിനെ മോൾട്ടൺ സ്റ്റേജിലോട്ട് ആക്കുന്നത്. സോ അങ്ങനെ വെൽഡ് ചെയ്ത് പോർഷൻ, വെൽഡിംഗ് ഡയറക്ഷൻ ഇങ്ങോട്ടേക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആ വെൽഡ് ചെയ്ത് പോകുമ്പോൾ ആ വെൽഡിംഗ് ഡെപ്പോസിറ്റ് ആണ് ഈ കാണുന്നത്. അതിന് മുകളിലായിട്ട് സ്ലാഗ് എന്ന് പറയുന്നത് ഉണ്ടാവും. ഇതാണ് നമ്മുടെ ആർക്ക് സ്ട്രീം എന്ന് പറയുന്നത്. ക്രാറ്റർ എന്ന് പറയുന്നത് ഇതിന്റെ മാക്സിമം ആയിട്ട് വരുന്ന പോർഷൻ, ഈ ഒരു ഇതിനെയാണ് ക്രാറ്റർ എന്ന് പറയുന്നത്. അതുപോലെ ഡെപ്ത് ഓഫ് ഫ്യൂഷൻ ഉണ്ട്, എത്രമാത്രം ഫ്യൂഷൻ ഇന്നറിലേക്ക് നടക്കുന്നു അത്രയും അതിന്റെ സ്ട്രെങ്ത് കൂട്ടുന്നതായിരിക്കും. സോ ഈ ഒരു തിക്നെസ് ആണ് നമ്മുടെ ഡെപ്ത് ഓഫ് ഫ്യൂഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഗേഷ്യസ് ഷീൽഡ് ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന പാർട്സ് എന്ന് പറയുന്നത്. സോ ഇലക്ട്രോഡ് ഓൾസോ മെൽറ്റഡ് ആൻഡ് ഹെൻസ് ബോത്ത് ദ വർക്ക് പീസ് ബിക്കം എ സിംഗിൾ പീസ് വിത്തൗട്ട് അപ്ലൈയിങ് എനി എക്സ്റ്റേണൽ പ്രഷർ. ഇലക്ട്രോഡ് ഓൾസോ മെൽറ്റഡ്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഈ ഇലക്ട്രോഡ് എന്ത് ചെയ്യുന്നു, ഈ ഫ്യൂഷൻ ഇവിടെ സംഭവിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഇലക്ട്രോഡ് എന്താവുന്നു, മെൽറ്റായി അതിനോട് തന്നെ ചേരുന്നു. സോ അങ്ങനെ ഇതിനെ ഫ്യൂസ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടൊരു പ്രഷർ ഒന്നും കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. സോ ഇവിടുത്തെ ആർക്ക് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 5000 ഡിഗ്രി ടു 6000 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിന്റെ ഒരു ടെമ്പറേച്ചർ റേഞ്ച് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇലക്ട്രോഡ് സപ്ലൈസ് അഡീഷണൽ ഫില്ലർ മെറ്റൽ ഇൻ ടു ദ ജോയിന്റ് ആൻഡ് ഈസ് ഡെപ്പോസിറ്റഡ് അലോങ് ദി ജോയിന്റ്. അപ്പോൾ ഈ ഇലക്ട്രോഡ് എന്ത് ചെയ്യുന്നു, അഡീഷണൽ ആയിട്ടൊരു ഫില്ലർ മെറ്റൽ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതായത് ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഫില്ലർ മെറ്റൽ എന്ത് ചെയ്യുന്നു, മെൽറ്റായി ഇതിനോട് ജോയിന്റ് ആയി ഇവിടെ ഡെപ്പോസിറ്റ് ആവുന്നു. സോ രണ്ട് മെറ്റൽസിനെ തമ്മിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ആ ഗ്യാപ്പിലേക്ക് ആരും കൂടെ ഡെപ്പോസിറ്റ് ആവുന്നുണ്ട്, ഇലക്ട്രോഡിനകത്തുള്ള ഫില്ലർ മെറ്റലും കൂടെ ആഡ് ആവുന്നുണ്ട്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ട്രാൻസ്ഫോമർ അല്ലെങ്കിൽ ജനറേറ്റർ, അതായത് AC ഓർ DC സപ്ലൈ ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഡെപ്ത് ഓഫ് ഫ്യൂഷൻ, അതായത് ഈ ഒരു തിക്നെസ്സിനാണ് പറയുന്നത്. ഡെപ്ത് ടു വിച്ച് ദ മെറ്റൽ ഈസ് മെൽറ്റഡ് ആൻഡ് ഡെപ്പോസിറ്റഡ്, അതായത് എത്ര പക്ഷെ മാക്സിമം വരെ അത് എന്താവുന്നുണ്ട്, മെൽറ്റ് ആവുന്നുണ്ടോ ആ പാരന്റ് മെറ്റലിന്റെ അല്ലെങ്കിൽ ബേസ് മെറ്റലിന്റെ അപ്പർ ഏരിയ മുതൽ എത്ര റേഞ്ച് വരെയാണ് അത് മെൽറ്റ് ആവുന്നത്, അത്ര ഉള്ള ഇതിനെയാണ് നമ്മൾ ഡെപ്ത് ഓഫ് ഫ്യൂഷൻ എന്ന് പറയുന്നത്. To obtain better depth of fusion, the electrode is kept at 70 degree inclination to the vertical. And next one, electrode. Electrode എന്ന് പറയുന്നത് ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇലക്ട്രോണിന്റെ ചുറ്റിനും എന്തുണ്ട്, ഫ്ലക്സ് കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. സോ ഫ്ലക്സ് ഈസ് യൂസ്ഡ് ടു പ്രിവെന്റ് ദ റിയാക്ഷൻ ഓഫ് ദി മോൾട്ടൺ മെറ്റൽ വിത്ത് അറ്റ്മോസ്ഫിയറിക് എയർ. അതായത് ഫ്ലക്സ്
ഒരു മോൾട്ടൺ മെറ്റലിന്റെ റിയാക്ഷനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഓൾസോ റിമൂവ് ദി ഇമ്പ്യൂരിറ്റീസ് ഫ്രം ദി മോൾട്ടൺ മെറ്റൽ ആൻഡ് ഫോംസ് എ സ്ലാഗ്. സോ എന്ത് ചെയ്യും, നമ്മൾ ആ ചിത്രത്തിൽ കണ്ടതാണ് ഒരു സ്ലാഗ് ക്രിയേറ്റ് ആവുന്നത്. സോ എന്താണ് ഇതിനകത്തെ ഫ്ലക്സ് ആണ് എന്ത് ചെയ്യുന്നത്, ഇവിടുത്തെ ഇമ്പ്യൂരിറ്റീസ് ആ മെറ്റീരിയലിന്റെ ഈ മോൾട്ടൺ ആവുന്ന സമയത്ത് ഇതിന് ആ ഒരു റേഞ്ചിലുള്ള ഇമ്പ്യൂരിറ്റീസിനെ എല്ലാം റിമൂവ് ചെയ്ത് അതെന്താവും, സ്ലാഗ് ആയിട്ട് മുകളിൽ ഡെപ്പോസിറ്റ് ആവും. സോ സ്ലാഗ് ഗെറ്റ് ഡെപ്പോസിറ്റഡ് ഓവർ ദി വെൽഡ് മെറ്റൽ ആൻഡ് ഓൾസോ ഒരു എന്താ പറയാ, സ്ലാഗ് പ്രൊട്ടക്ട് ദ വെൽഡ് സീം ഫ്രം റാപ്പിഡ് കൂളിംഗ്. പെട്ടെന്നുള്ള കൂളിംഗിൽ നിന്നൊക്കെ അതിനെ എന്ത് ചെയ്യുന്നു, ഒന്ന് പിടിച്ചു വെക്കുന്നു. സോ അങ്ങനെ സ്ലാഗിന് ഒരു പ്രത്യേകതയാണ് അത്. അതുപോലെ ഇലക്ട്രോഡ് എന്ന് പറയുന്നത് കോട്ടഡ് വിത്ത് ഫ്ലക്സ് ആണ്. സോ നമ്മൾ ആ വെൽഡിങ് നോക്കുമ്പോൾ ഒരു ഗേഷ്യസ് ഷീൽഡ് ഇവിടെ ഉണ്ടാവും. ഒരു പ്രത്യേക ഇതാണ്, അതായത് അങ്ങോട്ടേക്ക് ഒരു അറ്റ്മോസ്ഫിയറിക് കോണ്ടാക്ട് ഒന്നും വരാതെ മാക്സിമം എന്ത് ചെയ്യുന്നു, അവിടെ ഒരു ഗേഷ്യസ് ഷീൽഡ് ഉണ്ട്. ആ ഷീൽഡിനുള്ളിലേക്ക് വേറെ ഇമ്പ്യൂരിറ്റീസോ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് എഫക്റ്റോ ഒന്നും ഉണ്ടാവാതെ ആ ഗ്യാഷ്യസ് ഷീൽഡിന്റെ ഇടയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ആ വെൽഡിങ് പോർഷൻ പോകുന്നത്. സോ നമ്മുടെ ആർക്ക് വെൽഡിംഗ് എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് ടൈപ്പ് വെൽഡിങ്ങുകളുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് പേര് മാത്രം ഒന്ന് ഓർത്തിരിക്കുക. മെറ്റൽ ആർക്ക് വെൽഡിങ്, അതുപോലെ സബ്മർജ്ഡ് ആർക്ക് വെൽഡിംഗ് ഉണ്ട്, ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിംഗ് ഉണ്ട്, മെറ്റൽ ഇനേർട്ട് ഗ്യാസ് വെൽഡിംഗ് ഉണ്ട്. അപ്പം സർട്ടൺ ടൈപ്പ് ഓഫ് വെൽഡിങ്ങുകളാണ്. അത് ഓരോ നമ്മൾ മെറ്റീരിയൽസിനെ മാറ്റുമ്പോഴും അതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രത്യേക രീതികളിൽ വെൽഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ അങ്ങനെ ടൈപ്സ് ആക്കി പറയുന്നത്. മെയിൻലി ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഫ്യൂഷൻ വെൽഡിംഗ് ആണ്. സോ ഇനി അടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ് ആർക്ക് വെൽഡിംഗ് ഇലക്ട്രോഡ്, അതായത് അത് കൺസ്യൂമബിൾ ഇലക്ട്രോഡ് ആണോ അതോ നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് ആണോ എന്നാണ്. സോ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് എന്ന് പറയുന്നത് എ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് ഇറ്റ്സെൽഫ് മെൽറ്റ് ഡൗൺ ഡ്യൂറിംഗ് വെൽഡ് ആൻഡ് സബ്സിക്വന്റ്ലി ഡെപ്പോസിറ്റ് ഓൺ ദി വെൽഡ് ബെഡ്. സോ ഇലക്ട്രോഡ് ആക്ട് ആസ് എ ഫില്ലർ മെറ്റൽ. നമ്മളിപ്പോൾ ഇവിടെ കണ്ടിരുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു കൺസ്യൂമബിൾ ഇലക്ട്രോഡ് ആണ്. അതായത് ഇലക്ട്രോഡിനകത്ത് തന്നെ എന്തുണ്ട്, ഫില്ലർ മെറ്റൽ ഉണ്ട്. സോ ഫ്യൂഷൻ ടൈമിൽ ആ ഫില്ലർ മെറ്റൽ എന്ത് ചെയ്യുന്നു, അതിലോട് മെൽറ്റായി ചേർന്ന് പോകുന്നു. അപ്പോൾ അഡീഷണൽ ആയിട്ടൊരു ഫില്ലർ മെറ്റീരിയൽസ് ആവശ്യമില്ല. അതാണ് കൺസ്യൂമബിൾ ഇലക്ട്രോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ആര്, നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് എന്ന് പറയുന്നത്. അതായത് നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് does not melt down or deposit on the weld bed. It remains intact throughout the welding. So filler is required to supply separately. അതായത് നമ്മൾ ഫില്ലർ മെറ്റീരിയൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. ആ ഫില്ലർ മെറ്റീരിയലിനെ ഹീറ്റ് ചെയ്യിപ്പിക്കുന്ന നമ്മളൊരു വേറൊരു ഹീറ്റ് സോഴ്സ് വെച്ചിട്ടായിരിക്കും നമ്മളത് ചെയ്യുന്നത്. സോ ഇലക്ട്രോഡ് മെറ്റീരിയൽ ഈസ് ഇൻഡിപെൻഡന്റ് ഓഫ് ദി ബേസ് മെറ്റൽ. സോ ഇറ്റ് അലൗസ് ഓൾ ത്രീ മോഡ്സ് ഓഫ് വെൽഡിംഗ്. നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഒന്ന് കൺസ്യൂമബിൾ ഇലക്ട്രോഡ്സ് എന്താണെന്ന് മനസ്സിലാക്കുക, നോൺ കൺസ്യൂമബിൾ എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് കുറച്ചും കൂടെ വ്യക്തമാക്കി നമുക്ക് പറയാം. അതിനു മുമ്പ് കൺസ്യൂമബിൾ ഇലക്ട്രോഡ്സ് നമ്മൾ ഇതിന്റെ താഴെ കണ്ടിരുന്ന എക്സാമ്പിൾസിന്റെ ആണ് ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ എഴുതിയിരിക്കുകയാണ്. അതായത് എന്താണ് SMAW, അതായത് ഷീൽഡ് മെറ്റൽ ആർക്ക് വെൽഡിംഗ്. വളരെ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല ഈ കാര്യങ്ങളൊന്നും, എക്സ്ട്രാ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷൻ ഞാനിവിടെ കൊടുത്തിരിക്കുകയാണെന്നേ ഉള്ളൂ. സോ നമുക്ക് ആ വ്യത്യാസം ഒന്ന് മനസ്സിലാക്കി വെക്കണം, എന്താണ് കൺസ്യൂമബിൾ, എന്താണ് നോൺ കൺസ്യൂമബിൾ. സോ കൺസ്യൂമബിൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഫില്ലർ മെറ്റൽ ഉണ്ട്. ആ മെറ്റലിന്റെ ഔട്ടർ റേഞ്ചിൽ എന്താണ് ഫ്ലക്സ് കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. സോ ഇത് വെച്ച് നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു, ഈ ഫില്ലർ മെറ്റൽ ആ മോൾട്ടൺ മെറ്റൽ, അതായത് നമ്മൾ ആ മെറ്റീരിയലിന്റെ ഒപ്പം എന്താണ് ഫ്യൂസായി പോവുകയാണ്. സോ നമ്മൾ ആർക്ക് വെൽഡിങ് ടൈമിൽ എന്ത് ചെയ്യുന്നു, ഈ റോഡെല്ലാം ഫ്യൂസായി അതിനകത്ത് ജോയിൻ ആവുകയാണ്. ഇനി നോൺ കൺസ്യൂമബിൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഫില്ലർ മെറ്റീരിയലിനെ സെപ്പറേറ്റ് ആയിട്ടാണ്. സോ നമ്മളിവിടെ ഒരു ടിഗ് വെൽഡിങ്, അതായത് ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിങ്ങിൽ നമ്മൾ കാണുന്നത് ഇവിടെ ഒരു ഇലക്ട്രോഡ് ഉണ്ട്. ആ ഇലക്ട്രോഡ് എന്ന് പറയുന്നത് ടങ്സ്റ്റൺ ആണ്. സോ ഇന്നർ ഏരിയയിൽ ഗ്യാസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ബേണിങ്ങിലൂടെയാണ് അവിടെ ഒരു പവർ വരുന്നത്, അതിന് ഹീറ്റ് എനർജി വരുന്നത്. സോ ഇതാണ് ആ ടങ്സ്റ്റൺ ഇലക്ട്രോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടങ്സ്റ്റൺ ഇലക്ട്രോഡിൽ വരുന്ന പവർ ഇതിനെ എന്ത് ചെയ്യുന്നു, മെൽറ്റ് ചെയ്യുന്നു, ഈ ഫില്ലർ റോഡിനെ. സോ ഇവിടെ ആയിരിക്കും ഫില്ലർ റോഡ് നമ്മൾ വെക്കുന്നത്. അതിന് കുറച്ചും കൂടെ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഈ ഒരു ഫിഗറിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇവിടെയാണ് ടങ്സ്റ്റന്റെ ഇലക്ട്രോഡ് ഉള്ളത്. ഇതിനുള്ളിൽ ആർഗൺ അല്ലെങ്കിൽ ഹീലിയം പോലുള്ള ഗ്യാസുകളുണ്ട്. സോ ഇവിടെ നിന്ന് കൊടുക്കുന്ന പവർ സപ്ലൈയിൽ ഈ ടങ്സ്റ്റന്റെ എൻഡിൽ വരുന്ന ഹീറ്റ്, ആ ഹീറ്റ് കൊണ്ട് ആണ് നമ്മുടെ ഫില്ലർ റോഡ് ഇത് ഫ്യൂസ് ആവുന്നതും ആ ഒരു പോർഷനിലോട്ട് ഇതിനെ ജോയിന്റ് ആക്കുന്നതും. നമ്മൾ കൺസ്യൂമബിൾ ഇലക്ട്രോഡ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ഇലക്ട്രോഡ് ഉണ്ട്, അതിന് ചുറ്റും ഫ്ലക്സ് കോട്ടിംഗ് ഉണ്ട്. ഇത് ആണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ ഫ്യൂസ് ആക്കി മാറ്റുന്നത്. ഇവിടെ സെപ്പറേറ്റ് ഒരു പവർ സപ്ലൈ കൊടുത്തുകൊണ്ട് ഫില്ലർ റോഡിനെ എന്ത് ചെയ്യുന്നു, മെൽറ്റ് ചെയ്ത്
നമ്മൾ ആ ബെഡിലേക്ക് ചേർക്കുന്നു. ഇവർ തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് ഇത്. കൺസ്യൂമബിൾ ഇലക്ട്രോഡിന്റെ എക്സാമ്പിൾ ആണ് ആർക്ക് വെൽഡിങ്. ടിഗ് വെൽഡിങ് എന്ന് പറയുന്ന ഈ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇതൊരു വെൽഡിങ് എന്ന് പറയുന്നതാണ് നമ്മുടെ നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡ്. അപ്പോൾ ഫില്ലർ റോഡ് സെപ്പറേറ്റും അതിന്റെ ഹീറ്റ് കൊടുക്കുന്ന ടോർച്ച് സെപ്പറേറ്റും. ഇവിടെ വെൽഡിങ് റോഡും അതിന്റെ ഹീറ്റ് വരുന്ന എല്ലാം ഒറ്റ ഇതിൽ തന്നെയാണ്. അങ്ങനെയുള്ളവരാണ് കൺസ്യൂമബിൾ എന്ന് പറയുന്നത്. ഇത് നോൺ കൺസ്യൂമബിൾ. സോ നമുക്ക് ഹീറ്റ് എഫക്റ്റഡ് സോണുകളുണ്ട്. അതായത് നമ്മളൊരു പോർഷൻ വെൽഡ് ചെയ്യുവാണ്. ആ വെൽഡ് ചെയ്യുന്ന പോർഷന്റെ നിയർ ബൈ ഏരിയകളിൽ എന്താവും? ഹീറ്റ് ഉണ്ടാവും. സോ അങ്ങനെ ഉണ്ടാവുന്ന ഈ ഹീറ്റ് എഫക്റ്റഡ് സോൺ അവിടുത്തെ മെറ്റീരിയൽ പ്രോപ്പർട്ടീസ് ചേഞ്ച് ചെയ്യുന്നു. ദ ഹീറ്റ് എഫക്റ്റഡ് സോൺ ഈസ് എ നോൺ മെറ്റൽ ഏരിയ ഓഫ് മെൽറ്റഡ് ഏരിയ ഓഫ് മെറ്റൽ ദാറ്റ് ഹാസ് അണ്ടർഗോൺ ചേഞ്ച് ഇൻ മെറ്റീരിയൽ പ്രോപ്പർട്ടീസ്. അതായത് അവിടെ ഒരു ഹൈ ടെമ്പറേച്ചർ ഉണ്ടാവുകയാണ് ആ ഒരു നിയർ ബൈ ഏരിയ. വെൽഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ വളരെ ഹൈ ടെമ്പറേച്ചർ ആണ്. സോ ആ മെൽറ്റ് ആവാത്ത പോർഷനിലേക്ക് എന്ത് പറ്റുന്നുണ്ട്? ഹീറ്റ് ട്രാവൽ ആവുന്നുണ്ട്. സോ ആ ഹീറ്റ് ട്രാവൽ ആവുന്ന ഏരിയകളിൽ അവിടുത്തെ മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടീസിനെ എന്ത് ചെയ്യുന്നു? ചേഞ്ച്. അപ്പൊ ഇതിനെ പറ്റി റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള സ്റ്റഡിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത്. ഹീറ്റ് എഫക്റ്റഡ് സോൺ. സോ ദീസ് ചേഞ്ചസ് ഇൻ ദ മെറ്റീരിയൽ പ്രോപ്പർട്ടി ആർ യൂഷ്വലി ആസ് എ റിസൾട്ട് ഓഫ് വെൽഡിംഗ് ഓർ ഹൈ ഹീറ്റ് കട്ടിങ്. നമ്മൾ വലിയ പീസ് ഓഫ് മെറ്റൽസിനെയൊക്കെ കട്ട് ചെയ്യുമ്പോഴും അവിടെയും എന്ത് സംഭവിക്കുന്നുണ്ട്? ഹീറ്റ് അഫക്റ്റഡ് സോൺ ഉണ്ടാവാറുണ്ട്. അത് കൂടുതൽ ഏരിയ ആയിട്ട് വരുന്നത് നമ്മൾ വെൽഡിങ് ചെയ്യുമ്പോഴാണ്. സോ അങ്ങനെ വെൽഡ് ചെയ്യുന്ന ഒരു പോർഷൻ, ആ വെൽഡ് ചെയ്യുന്ന പോർഷന്റെ നിയർ ബൈ ഏരിയ ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഹീറ്റ് ട്രാവൽ ആയിരിക്കുന്നത് ഈ ഒരു ഡയറക്ഷനിലാണ് ഹീറ്റ് ട്രാവൽ ആയിരിക്കുന്നത്. സോ വെൽഡ് ആയ പോർഷൻ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് വെൽഡ് മെറ്റൽ എന്ന് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ നിയർ ബൈ ഏരിയ, അതായത് ഈ ഒരു റെഡ് കളർ കാണിച്ചിരിക്കുന്നത്, ഈ ഒരു അരമറയിൽ കാണിച്ചിരിക്കുന്നതാണ് ട്രാൻസിഷൻ സോൺ. അതായത് മോൾട്ടൻ സ്റ്റേജിലോട്ട് ആയിട്ടില്ല, എന്നാൽ ആവും എന്നുള്ളൊരു കണ്ടീഷനിൽ നിൽക്കുന്നു. നെക്സ്റ്റ് ഏരിയ എന്ന് പറയുന്നതാണ് കോഴ്സ് ഗ്രെയിൻ സ്ട്രക്ചർ. അതായത് എക്സസീവ് ഹീറ്റിംഗ് സോൺ, ഹെവി ആയിട്ടുള്ള ഹീറ്റ് അവിടെ ഉണ്ട്. നെക്സ്റ്റ് അനീൽഡ് സോൺ ആണ് ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇൻകംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ ഓഫ് സ്ട്രക്ചേഴ്സ്, ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. പിന്നെ ബേസ് മെറ്റൽ ആണ്. ഇങ്ങോട്ടേക്ക് ഹീറ്റ് എഫക്റ്റഡ് ആയിട്ടില്ല. നമ്മൾ ഇത്രയും കാര്യമായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് പഠിക്കണമെന്നൊന്നുമില്ല. ഈ ഹീറ്റ് എഫക്റ്റഡ് സോൺ എന്താണെന്നുള്ളത് മാത്രം മനസ്സിലാക്കി വെച്ചാൽ മതി. അതായത് ഹീറ്റ് എഫക്റ്റഡ് സോൺ എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നമ്മൾ വെൽഡ് ചെയ്യുന്ന പോർഷന്റെ നിയർ ബൈ ഏരിയാസ്, അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു മെറ്റലിനെ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അതിന്റെ നിയർ ബൈ ഏരിയാസിൽ ഉണ്ടാവുന്ന മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടീസ് ചേഞ്ച് ആണ്. അതായത് അവിടെ നമ്മൾ മെൽറ്റ് ആയില്ല, അതായത് മെറ്റീരിയൽ മെൽറ്റ് ആയിട്ടില്ല, എങ്കിലും ആ ഹീറ്റ് അവിടുത്തെ എഫക്ട് ചെയ്യുന്നു. അതെന്തിനെ? മെറ്റീരിയൽ പ്രോപ്പർട്ടിയെ ചേഞ്ച് ചെയ്യിപ്പിക്കുന്നു. സോ ഇതാണ് അതിന്റെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈ ഏരിയ നോക്കിയാൽ അറിയാം. ഇവിടെയാണ് നമ്മൾ വെൽഡ് ചെയ്തത് ഈ പോർഷനിൽ. പക്ഷെ അതിന്റെ ഒരു ഹീറ്റ് എഫക്റ്റഡ് സോണുകളാണ് ഇതിന്റെ ഒരു കളർ ചേഞ്ച് ഇങ്ങോട്ടേക്ക് വരുത്തിയിരിക്കുന്നത്. സോ അവിടുത്തെ ആ ഒരു ഏരിയയിലെ മെറ്റീരിയലിന്റെ പ്രോപ്പർട്ടീസിന് ചേഞ്ച് വന്നിട്ടുണ്ട്. സോ അത് ഇവിടെ നോക്കിയാൽ കാണുമ്പോൾ നമുക്ക് ഇവിടെയാണ് അത് വെൽഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്താണ്? ഹീറ്റ് ട്രാവൽ ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്. സോ അത് ആ നിയർ ബൈ ഏരിയ എന്നൊക്കെ പറയുന്നത് എന്താണ്? അതിന്റെ ഹീറ്റ് എഫക്റ്റഡ് സോണുകളാണ്. സോ നമുക്ക് അതിന്റെ അഡ്വാൻറ്റേജ് നോക്കാം ആർക്ക് വെൽഡിങ്ങിന്റെ. സോ മോസ്റ്റ് എഫക്റ്റീവ് വേ ടു ജോയിൻ മെറ്റൽ, അല്ലെ? മറ്റുള്ള ഇതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് വെൽഡിങ് എന്ന് പറയുന്നത്. ലോവസ്റ്റ് കോസ്റ്റ് ജോയിനിങ് മെത്തേഡ് ആണ്. അഫോർഡ്സ് ലൈറ്റർ വെയിറ്റ് ത്രൂ better utilization of materials and join all commercial metals, provide design flexibility. ഇതൊക്കെയാണ് അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മാനുവലി അപ്ലൈഡ് ആണ്. സോ അതിന്റെ കോസ്റ്റ്, ലേബർ കോസ്റ്റ് ഹൈ ആയിട്ട് വരും. നീഡ്സ് ഹൈ എനർജി വിച്ച് കേഴ്സ് ഡേഞ്ചർ ആൻഡ് നോട്ട് കൺവീനിയൻറ്റ് ഫോർ ഡിസംബിൾ. അതായത് അസംബിൾ ചെയ്യാനേ നമുക്കത് പറ്റുന്നുള്ളൂ, ഡിസംബിൾ ചെയ്യാനായിട്ട് നമുക്കത് പറ്റത്തില്ല. കാരണം അത് ഫ്യൂസ് ആയി, അതായത് മോൾട്ടൺ സ്റ്റേജിലായതിനു ശേഷമാണ് ആ മെറ്റീരിയൽ ചേർന്ന് നിൽക്കുന്നത്. സോ ഡിഫക്ട്സ് ആർ ഹാർഡ് ടു ഡിറ്റക്ട് ഓൾ അറ്റ് ജോയിന്റ്സ്. വെൽഡ് ചെയ്ത പോർഷൻസിലെ ഡിഫക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹാർഡായിരിക്കും. മോസ്റ്റ്ലി ഡിഫക്റ്റുകളൊന്നും ഉണ്ടാവാതെ നല്ല പ്രോപ്പറായിട്ട് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ ഡിഫക്റ്റുകൾ ഉണ്ടാവത്തില്ല. ജോയിന്റ് പ്രിപ്പറേഷൻ കോസ്റ്റ് ഈസ് മോർ. താങ്ക് യു.